അമ്മയെ നോക്കിയിരിക്കുക കള്ളൻ. അമ്മയെ നോക്കിയിരിക്കുക. അമ്മ എങ്ങനെയും ഇച്ചിരി അമ്മിഞ്ഞപ്പാൽ തരുമോ എന്നും പറഞ്ഞിട്ടിരിക്കുമോ. ഉറക്കവും വരുന്നുണ്ട്. അത് വയലോട്ട് വെച്ചെങ്കിലേ ഉണ്ടോ അവൻ്റെ ഉറങ്ങത്തുള്ളൂ. അമ്മ പഠിപ്പിച്ചിട്ടേക്കോ ഓരോന്ന്. നോക്കുന്നുണ്ട് കള്ളൻ. കണ്ണുണ്ടോയെന്ന് പോലും അറിയത്തില്ല. ദേഷ്യപ്പെട്ടാണ് നോക്കുന്നത്. അമ്മയാണെ പാത്തിരിക്കുവാണേ. അതുകൊണ്ട് കണ്ടോ, ഡോറിൻ്റെ ഇപ്പുറത്താണ് ഇവൻ കിടക്കുന്നത്. അവളാണെങ്കിൽ അതുകൊണ്ട് ആ ഗ്യാപ്പിൽ കൂടെ നോക്കും കൊച്ചിന് വല്ല കുഴപ്പമുണ്ടോ, ആരെങ്കിലും കെട്ടുകൊണ്ട് പോകുന്നുണ്ടോ. എന്നിട്ട് അവൾ അതുകൊണ്ട് ഇവിടെ കിടക്കുക. കണ്ടോ, ഇവൻ ഭയങ്കര കുസൃതിയാന്നേ ഈ ചെറുക്കൻ വല്ലാത്ത ചെറുക്കനാണ്. അതുകൊണ്ടാണ് അവൾ മാറിക്കിടക്കുന്നത്. എപ്പോഴും പാല് കുടിക്കുമായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഞാനങ്ങോട്ട് മാറ്റി കിടത്തി തലേണയൊക്കെ വെച്ച്